أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا وحبيبنا محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره الكافرون اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد رحم رحيم يا تمبوران നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അവന്റെ വിശാലമായ മഹത്തിറത്തുകൊണ്ട് എല്ലാം വിട്ടുപുറത്തും അപ്പാർത്തി നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും വിടപറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നമ്മെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, നമ്മുടെ ഉസ്താദുമാർ, ഈ പള്ളിയുടെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, റഹ്മാനായ തമ്പുരാൻ അവർക്കേവർക്കും പരിപൂർണ്ണ മഹോത്സവത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറുകളെ സന്തോഷത്തിന്റെ ഭവനമാക്കി തീർക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നമുക്കും പുന്നാര ഹബീബിന്റെ ജാലത്തായി സംഗമിക്കാനുള്ള മഹാസൗഭാഗ്യം പടച്ചവൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാറാ രോഗങ്ങൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ, കിത്തന ഫസാദ്, ഇടങ്ങേറുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതി ക്ഷോഭങ്ങൾ, ശക്തമായ തേമാനികളിൽ നിന്നും പഠിച്ചതും പോരാ നമ്മയും വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുരന്തങ്ങളെ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന എല്ലാവരുടെയും ദുരിതങ്ങൾ പഠിച്ചതും പോരാൻ ദുരീകരിക്കുകയും അവരുടെ ജീവിതത്തിലും നാടുകളിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നാടുകളിലും ഒക്കെ പഠിച്ചവൻ അവന്റെ വർക്കത്ത് കഹ്മത്ത് പോലിച്ചെരിഞ്ഞ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്ന നമ്മുടെ സഹോദരങ്ങളും റബ്ബ് തആല അവർക്ക് സന്തോഷമുള്ള മടക്കം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാം പൊറുക്കാനും സഹിക്കാനുമുള്ള മനക്കരുത്ത് റബ്ബ് തആല അവർക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഇന്ന് പരിശുദ്ധമായ ഈദുൽ അദ്ഹ ബലിപ്പെരുന്നാൾ ദിനമാണ്. സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും തക്ബീർ ധ്വനികൾ ആകാശമുയർത്തെ ഉയർത്തേണ്ടുന്ന പൊൻസുദിനമാണ് പരിശുദ്ധമായ ഈദുള്ളത്. എന്നാൽ ഇന്ന് ഹൃദയം നിറഞ്ഞ ആവേശത്തോടെ ദിഗന്ധങ്ങൾ ഭേദിക്കുമാറ നമുക്ക് തക്ബീർ ചൊല്ലാൻ സാധിക്കുന്നില്ല. നമ്മുടെ തക്ബീറുകൾ ദുഃഖത്തിന്റെ നേർത്ത അലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാവുകൊണ്ട് ആവുന്ന ശബ്ദത്തിൽ നാം തക്ബീർ ചൊല്ലുന്നുണ്ടെങ്കിലും ഹൃദയം വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുത്തനുടുപ്പുകൾ ധരിച്ച് അത്ര പൂശേണ്ട ദിനം, പക്ഷേ ആകാശവും ഭൂമിയും എന്തിന്റെ പേരിലോ കരഞ്ഞതിന്റെ പേരിൽ ഒഴുകി വന്ന പ്രകൃതിയുടെ കണ്ണീർ ജലം നമ്മുടെ വീടുകളിലേക്ക് കടന്നപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സുമായി ക്യാമ്പിലെത്തിയ നമ്മിൽ പലർക്കും പെരുന്നാളിന് വാങ്ങിവെച്ച ഡ്രസ്സുകൾ കണ്ടെത്താനായിട്ടില്ല.
കണ്ടെത്തിയവർക്ക് കിട്ടിയത് വെള്ളത്തിൽ മലിനപ്പെട്ട് കിടക്കുന്ന ചെളിക്കട്ടകളാണ്. പുതിയത് വാങ്ങാൻ പണമോ കടകളോ ഇല്ലാത്ത വളരെ ദുഃഖകരമാണ് ഒരവസ്ഥ. ഇന്ന് ഉദഹിയ തറക്കേണ്ട ദിനമാണ്. അതിനായി നേരത്തെ വാങ്ങിയ ബലിമൃഗങ്ങൾ വെള്ളത്തിൽ ഒലിച്ചുപോയതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഉദഹിയ തറക്കേണ്ട സ്ഥലങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളായതിന്റെ പേരിൽ, ഉരുവിനെ നന്നാക്കി തരുന്നവർ പ്രളയ ദുരിതത്തിൽ അകപ്പെട്ടതിന്റെ പേരിൽ പല സ്ഥലങ്ങളിലും ഉദഹിയത്ത് മാറ്റിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ന് കുട്ടികൾക്ക് പെരുന്നാൾ സമ്മാനങ്ങൾ നൽകുന്നതിന്, മക്കൾക്ക് സന്തോഷത്തോടെ എടുത്തു നൽകാൻ നാണയത്തുട്ടുകൾ പോലും കയ്യിലില്ലാത്തവരായി നമ്മിൽ പലരും, ഓരോ പെരുന്നാൾ നമ്മിൽ പലരുമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പെരുന്നാളും യോമയിജിത്തിമാഴിൽ പെരിയിൽ വൻ വഴിയിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ വിദൂരത്തുള്ളവരും അടുത്തുള്ളവരും സംഗമിക്കേണ്ടുന്ന, സന്തോഷം പങ്കുവെക്കേണ്ടുന്ന ഒരു സുദിനമാണ്. അഥവാ സ്നേഹങ്ങൾ പരസ്പരം സന്ദർശിക്കുന്ന, സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന, സ്നേഹജനങ്ങൾ പരസ്പരം സന്ദർശിക്കുന്ന, ബന്ധം പുതുക്കുന്ന ഒരു ദിനമാണ് പരിശുദ്ധമാന ബലിപ്പെരുന്നാൾ സുദിനം എന്ന് പറയുന്നത്. എന്നാൽ അതിനൊന്നും കഴിയുന്നില്ലാതെ ബന്ധുക്കളിൽ ചില പ്രളയങ്ങളിൽ ഒലിച്ചുപോയിട്ട് ഇനിയും കണ്ടെത്താനാകാത്ത മൃതദേഹങ്ങളിൽ അവരുണ്ടോ? ഏതെങ്കിലും തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ അവരുണ്ടോ? അതല്ല, ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിലാണ് അവരുള്ളത്. പാലങ്ങൾ തകർന്നതിനാൽ, വഴികൾ അടഞ്ഞതിനാൽ, ഗതാഗതം വിച്ഛേദിക്കപ്പെട്ടതിനാൽ അവരിലേക്ക് എത്തിപ്പെടാനാകാതെയാണ് ഈ പെരുന്നാൾ. ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശമായ ഒന്നിച്ചിരുന്ന ഭക്ഷണം കഴിക്കൽ പോലുമില്ലാതെ പല ആളുകളും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആകാശത്തേക്ക് നോക്കി നെടുവേർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗദ്ഗദത്തിന്റെ നഷ്ടബോധത്തിന്റെ പെരുന്നാളാണിത്. പക്ഷേ സത്യവിശ്വാസി ഇതിൽ നിന്നെല്ലാം പാഠം പഠിക്കേണ്ടതാണ്. പഠിച്ചേ മതിയാകൂ. ആ പാഠങ്ങൾ പഠിക്കുക എന്നതാണ് ഈ പെരുന്നാളിന്റെ സന്ദേശം എന്ന് പറയുന്നത്. തക്ബീറാണ് പെരുന്നാളിന്റെ ഏറ്റവും ഭംഗിയുള്ള സംഗതി. തക്ബീറാണ് പെരുന്നാളിന്റെ ഏറ്റവും ഭംഗിയുള്ളത്. തക്ബീറാണ് പരിശുദ്ധമായ പെരുന്നാളിന്റെ ഏറ്റവും സുന്ദരവും ഭംഗിയുമായിട്ടുള്ളത്. വലിതുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തസ്കുറൂൻ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് സൂറത്തുൽ ബഖറ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വലിതുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. പടച്ച തമ്പുരാൻ നിങ്ങളെ നേർവഴിയിലേക്ക് ചലിപ്പിച്ച കാരണത്താൽ അള്ളാഹുവിന് നിരന്തരം നിങ്ങൾ തക്ബീർ ചൊല്ലണം. വലഅല്ലകും തസ്കുറൂൻ. അങ്ങനെ നിങ്ങൾ നന്ദിയുള്ള അടിമകളായി ഭൂമിലോകത്ത് ജീവിക്കുവാനും, നന്ദിയുള്ള അടിമയായി ഭൂമിലോകത്ത് നിന്ന് വിട പറയുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പരിശുദ്ധരായ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഈ പെരുന്നാളിന്റെ സന്ദേശം മുഴുവൻ തക്ബീറിലുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അല്ലാഹുവാണ് വലിയവൻ എന്നതാണ് ആദ്യത്തെ വാക്ക്. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ. ആ അല്ലാഹുവിനെ കവച്ചു വെക്കുവാൻ ഒരൊറ്റ പടപ്പ് പോലുമില്ല. അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. മനുഷ്യനെ, നീയാണ് എത്ര വളർന്നാലും, നീ എത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും, നീ എത്ര വിപുലമാണെന്ന് നീ വിചാരിച്ചാലും, നിന്റെ സംവിധാനങ്ങൾ താറുമാറാകും, പൊട്ടിപ്പിളർന്നു പോകും മനുഷ്യ. കാരണം എന്തേവ ഉലിക്കൽ ഇൻസാനു ളൈബ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത് വഖുലിക്കൽ ഇൻസാനു ളൈബ. മനുഷ്യനെ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ളത് ബലഹീനനായിട്ടാണ്. അവന്റെ കണ്ടുപിടുത്തങ്ങൾ അവന് സഹായമാകണമെന്നില്ല. അവന്റെ ഭൗതികമായ ലോകത്തെ ആർഭാടങ്ങൾ അവന് ഉപകാരപ്പെടണമെന്നില്ല. അവന്റെ ഭൗതികമായ സാഹചര്യങ്ങൾ ഒന്നും തന്നെ അവനെ കാത്തുരക്ഷിക്കണമെന്നില്ല, അവന്റെ രക്ഷയാകണമെന്നില്ല. പക്ഷേ മനുഷ്യരിൽ ചിലർ അധികം മനസ്സിലാക്കിയിട്ടില്ല. അവൻ ബലഹീനനാണെന്നുള്ള കാര്യം, അവൻ നിസാരനാണെന്നുള്ള കാര്യം, അവൻ പാഴായവനാണെന്നുള്ള കാര്യം, അവൻ പാഴ്വേല ചെയ്യുന്നവനാണെന്നുള്ള കാര്യം മനുഷ്യരിൽ അധിക പേരും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് പടച്ചതമ്പുരാൻ സൃഷ്ടിച്ച ഏറ്റവും ബലഹീനനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ. അവനിലേക്കാണ് അഭയമെന്നുള്ള ഒരു ഓർമ്മ പരിശുദ്ധമായ ഈദുൽ അദ്ഹയിൽ സന്ദേശമായിട്ട് കൈമാറുകയാണ്. കപ്പലിലുള്ളത് കപ്പൽ വന്നപ്പോൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു, ഹെലികോപ്റ്ററുകൾ വന്നപ്പോൾ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു, എല്ലാ പ്രതിസന്ധിയിലും സുരക്ഷ ലഭിക്കുമെന്ന് നാം ഒക്കെ വിചാരിച്ചു, ഇന്റർനെറ്റും സാങ്കേതിക സങ്കേതങ്ങളും അവന് ദിശ നൽകുമെന്ന് അവൻ മോഹിച്ചുപോയി, ഫ്ളാറ്റുകളിൽ വെള്ളം കരയാതെ സംരക്ഷിക്കപ്പെടുമെന്നവർ വിചാരിച്ചുപോയി. പക്ഷേ അല്ലാഹു ചെറുതായൊന്ന് പിടച്ചപ്പോ, അല്ലാഹു ചെറുതായൊന്ന് പിടിച്ച് തകർത്തപ്പോൾ എല്ലാം തകിടം മറിയുകയാണ്. ഡാമിലെ 2000-ൽ അധികം വെള്ളമുള്ളതായ, അടിവെള്ളമുള്ളതായ ആ വെള്ളം
ആ വെള്ളത്തിന്റെ ഒന്നോ രണ്ടോ അടികൾ ഈ ഭൂമിലോകത്തിലേക്ക് വർഷിക്കപ്പെട്ടപ്പോ അതൊന്ന് തുറന്നുവിട്ടപ്പോൾ ജനങ്ങളെല്ലാം അന്ത്രാളിച്ചു പോകുകയാണ്, അവർ പേടിച്ചരണ്ട് ഓടുകയാണ്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമെന്നോണം 2000 ചുല്ലാനും അടിപ്രദേശമുള്ളതായ ഓരോ ഡാമുകളുടെയും കുത്തൊഴുക്കിൽപ്പെട്ട് ഈ ലോകത്ത് മുഴുവനും നശിപ്പിക്കുവാൻ പടച്ചതമ്പുരാൻ ഒരൽത്ത നിമിഷം വഴി. പക്ഷേ അതിൽ നിന്നും ചെറിയ 2 കൊണ്ട്, ആ 2 വെള്ളം കൊണ്ട് മനുഷ്യനെ പരീക്ഷിക്കപ്പെട്ടപ്പോ ആ പരീക്ഷണത്തെ പോലും അതിജീവിക്കാൻ മനുഷ്യനെന്ന് സാധ്യമായില്ല. അവന്റെ കണ്ടുപിടുത്തങ്ങൾ അവന് ഉപകാരപ്പെട്ടില്ല, അവന്റേതായ സാമ്പത്തികമായ സ്രോതസ്സുകൾ അവന് ഉപകാരപ്പെട്ടില്ല. മഹാപാറക്കെട്ടിൽ നിന്നും ഒന്നോ രണ്ടോ പാറകൾ ഉരുൾപൊട്ടിയപ്പോ നദിയിലെ ജലം ഏതാനും അണികൾ ഉയർന്നപ്പോ മനുഷ്യന്റെ എല്ലാ സംവിധാനങ്ങളും തകർന്ന് തരിപ്പണമാകുകയാണ്. അണക്കെട്ടുകൾ നിറഞ്ഞൊഴുകി, ഇന്റർനെറ്റ് നിശ്ചലമായി പോയി, ഫോണുകളുടെ ചാർജെല്ലാം തീർന്നുപോയി, പട്ടാളത്തിന്റെ ഹെലികോപ്റ്ററുകൾക്ക് അധികം പേരെ രക്ഷിക്കാനായില്ല. ഫ്ളാറ്റിനും ടെറസിനും മുകളിൽ വെള്ളം കയറി, ടെറസുകൾക്ക് മുകളിൽ വെള്ളമില്ലാതെ ഒറ്റപ്പെടുകയാണ് മനുഷ്യൻ. അതേ ഈ പെരുന്നാൾ നമ്മെ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ. വലില്ലാഹിൽ ഹംദ്, എല്ലാവിധ സർവസ്തുതിയുടെയും ഉടമസ്ഥനായ പടച്ചതമ്പുരാൻ, അവനാണ് സർവസ്തുതികളും അർപ്പിക്കേണ്ടത്. മനുഷ്യ, അവന്റെ മുമ്പിൽ നീ ആരുമല്ല, അവന്റെ സഹായമില്ലാതെ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് അത് മനസ്സിലായി. അതുകൊണ്ടാണ് അല്ലാഹു വലിയവനാണ് എന്ന ആദർശബോധം, ഈമാനികമായ ആവേശം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയാകുന്ന പിഞ്ചിളം പൈതലിന്റെ കണ്ഠത്തിലേക്ക് കത്തികയറ്റുവാൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തയ്യാറായത്. ഉച്ചത്തിൽ മുഴക്കിക്കൊണ്ടിരിക്കേണ്ടുന്ന ഒരു വചനം പരിശുദ്ധമാണ് തക്ബീർ. അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ശബ്ദം ഈ ലോകത്ത് മുഖരിതമാകണം. ബലി അറുക്കുമ്പോ, നിസ്കാരം തുടങ്ങുമ്പോ, ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ, പ്രളയം സംഭവിച്ചാൽ, തീ കാർന്നു തിന്നാൽ, ആപത്തുണ്ടാകുമ്പോൾ ഒക്കെ ഈ വാക്ക് മുഴങ്ങി കേൾക്കണം. അത് സുന്നത്താണ്. പരിശുദ്ധനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചര്യയുമാണത്. അഥവാ അത് നമുക്കൊരു സന്ദേശം നൽകുന്നു. ഈ പ്രപഞ്ചത്തെക്കാൾ വലുതാണ് പടച്ചവൻ. തക്ബീർ കേവലം ഒരു വാചോടവമല്ല, കേവലം ഒരു വാചോടവമല്ല, അതൊരു പ്രതിജ്ഞയാണ്, അതൊരു പ്രതീക്ഷയാണ്, അതൊരു കരുത്താണ്, അതൊരു ആവേശമാണ്, അതൊരു ഉത്തേജനമാണ്. അതേ നമുക്ക് അത്യുച്ചത്തിൽ തളർച്ചയും ക്ഷീണവുമില്ലാതെ ഈ പരിശുദ്ധമാന പടച്ചതമ്പുരാനെ വാഴ്ത്തുവാനുള്ള തക്ബീർ ചൊല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന വചനം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തേച്ചുമിനുക്കിയ കത്തി തന്റെ മകന്റെ കണ്ഠത്തിലേക്ക് വെക്കുമ്പോ അറുക്കപ്പെടാതെ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉപ്പയുടെ അറുക്കറിനെ കാത്തുകൊണ്ട് ആ കത്തിയുടെ മൂർച്ചയേറിയ വായ്ത്തലകൾ തന്റെ കണ്ഠത്തിലേക്ക് ഇറങ്ങുന്നതും കാത്തു കഴിയുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ശക്തി മുഴുവനും സംഭരിച്ച് കയ്യിൽ കത്തിയിലേക്ക് ആവാഹിച്ച് തന്റെ പിഞ്ചിളം പൈതലിന്റെ കണ്ഠത്തിലേക്ക് ഇറക്കി വെക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ ആ കഴുത്തൊന്ന് അറക്കപ്പെടാതെ വന്നപ്പോ അദ്ദേഹം വല്ലാണ്ട് ഭയപ്പെട്ടു പോയി. അല്ലാഹു തആല പരീക്ഷിക്കുകയാണോ, എന്തേ ഈ കത്തി മുറിയാത്തത്, എന്തേ ഈ കത്തി കണ്ഠം മുറിക്കാത്തത്. അല്ലാഹുവിനെ വാഴ്ത്തുകയാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവനെ, നീ തന്നെയാണ് വലിയവൻ, നീ തന്നെയാണ് വലിയവൻ. ഈ കത്തിക്ക് മൂർച്ച കൊടുക്കുന്നവൻ നീ തന്നെയാണ്, ഈ കത്തിയുടെ മൂർച്ച മാറ്റുന്നവനും നീ തന്നെയാണ്. പടച്ചവനെ, നീയാണ് വലിയവൻ. തക്ബീറിന്റെ 2 വചനം പഠിപ്പിക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. കൈകൾ കോർത്തിണക്കപ്പെട്ടി, ആ ശരീരത്തിന്റെ ആസ്മദകളം മുഴുവനും ആ ഭൂമിയിലേക്ക് ചേർക്കപ്പെട്ട് പൊന്നു പിതാവിന്റെ കത്തിയാൽ കൊല്ലപ്പെടുന്നതിനെ, ഷഹീദാകുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്ന പിഞ്ചിളം പൈതൽ, പുന്നാര വാപ്പിച്ചിയുടെ ഉപ്പച്ചിയുടെ കണ്ഠങ്ങളിൽ നിന്നും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന വചനം കേട്ടപ്പോ ആ പൊന്നു മകൻ കിടന്നുകൊണ്ട് ഭൂമിയിലേക്ക് തന്റെ മുഖം അമർത്തി പിടിച്ചുകൊണ്ട് ആ പിഞ്ചിളം പൈതലിന്റെ ഹൃദയത്തിൽ നിന്നും ഒരു തേങ്ങൽ ഉണ്ടായി. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഈ അല്ലാഹു മാത്രമാണ് ലോകത്തെ ആരാധ്യൻ, ഈ പടച്ചവൻ മാത്രമാണ് ഏറ്റവും വലിയവൻ. ഇത് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വാക്യമാണ്. 2 വചനം
ഇവർ രണ്ടുപേരുടെയും വർത്തമാനം കേട്ട മഹാനായ ജബ്രയീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആകാശലോകത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിൽ നിന്നും കണ്ടങ്ങൾ ഇടറുമാറ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മഹത്വമുള്ളതായ ആടിനെയുമായി ദിഗന്ധങ്ങൾ ഉച്ചത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സമീപത്തേക്ക് പറന്നിറങ്ങിയ മഹാനായ ജബ്രയീൽ അലൈഹിസ്സലാത്തു വസ്സലാം പൊന്നു പിതാവിന്റെ വർത്തമാനം കേട്ട പൊന്നു പൈതലിന്റെ വർത്തമാനം കേട്ട അള്ളാഹു അക്ബർ എന്നുച്ചരിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ വാക്കുകൾ കേട്ട അള്ളാഹുവിന്റെ ഹബീബായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ആ കണ്ഠത്തിൽ നിന്നും ഗദ്ഗദത്തോടെ പുറത്തു വന്ന ആ പിതാവിന്റെ കലിമയോട് ഒത്തൊരുമിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് കരഞ്ഞുകൊണ്ട് മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ഈ രണ്ടു വാക്കുകളെയും കേട്ടുകൊണ്ടുവരുന്ന മഹാനായ ജബ്രയീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞുപോയി വലില്ലാഹിൽ ഹംദ് ലോകത്ത് തുല്യതയില്ലാത്ത പരീക്ഷണങ്ങൾക്ക് കീഴ്പ്പെട്ടുപോയ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പരീക്ഷണങ്ങളുടെ ഗോതകളെ അതിജയിച്ച് സ്വന്തം മകനെ പോലും അള്ളാഹുവിന് വേണ്ടി കാഴ്ചവെക്കുവാൻ തയ്യാറായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കണ്ഠങ്ങളിൽ നിന്ന് മുതിർന്നു വീണ അല്ലാഹു അക്ബറിന് പകരമായിട്ട് അല്ലാഹു അക്ബറിന് മറുപടിയായിട്ട് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഗദ്ഗദത്തോടെയുള്ള കണ്ഠങ്ങളിൽ നിന്നും മുറിഞ്ഞു വീണ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന പദത്തിന് പകരമായി മഹാനായ ജബ്രയീൽ അലൈഹിസ്സലാത്തു വസ്സലാം കേഴുകയാണ് വലില്ലാഹിൽ ഹംദ് പടച്ചതമ്പുരാനെ നിനക്കാണ് സർവസ്തുതികളും നിനക്കാണ് സർവസ്തുതികളും ഇപ്പോൾ മാത്രമല്ല ഈ ഹംദ് പറയേണ്ടത് ജീവിതത്തിൽ എല്ലാ സമയത്തും ഈ ഹംദ് ഉണ്ടാകണം മനസ്സിൽ നിന്നുണ്ടാകണം അള്ളാഹുവാണ് എല്ലാം നൽകിയതെന്ന ബോധം നമുക്കുണ്ടാകണം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് അതുണ്ടായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ ദുരിതബാധിതർക്ക് എല്ലാം നൽകി അള്ളാഹുവിന്റെ ഹലീലാകാൻ നമുക്ക് ഓരോരുത്തർക്കും ദുരിതങ്ങൾ അനുഭവിക്കുന്ന പ്രകൃതിയുടെ ദുരന്തങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അന്നമില്ലാതെ പട്ടിണിയായി ഉറ്റവരില്ലാതെ ഉടയവരില്ലാതെ എല്ലാം ദുരിതബാധിതരായ ആളുകൾക്ക് സേവനങ്ങൾ ചെയ്യാൻ അവർക്കൊരാശ്വാസം നൽകുവാൻ നമ്മുടെ ഈ വെളുത്തു പെരുന്നാൾ ഒരു കാരണമാകട്ടെ. അതാകട്ടെ നമ്മുടെ തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.